ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ബിന്ദു, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ ചോദിച്ച സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന. ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് റഹ്മാൻ ഷൈനിയാണ്. ഷൈനിയാണ് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ മോൾക്ക് ഇപ്പോൾ 4.5 മാസമായി, മോൾ പകൽ ഉറങ്ങില്ല, പാൽ കുടിക്കുമ്പോൾ കൈ കിടന്നുറങ്ങും, ബെഡിൽ കിടത്തിയാൽ ഉടൻ എണീക്കും, നൈറ്റാണെങ്കിൽ സുഖമായി ഉറങ്ങുന്നത്, എന്നാൽ നൈറ്റ് ഫുൾ ഉറക്കത്തിൽ കൈയും കാലിട്ട് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കും, കണ്ണു തുറക്കില്ല, കരയും, ഞാൻ എടുത്ത് പാല് കൊടുക്കും, കിടത്തിയാൽ പിന്നെയും ഇത് തന്നെ ചെയ്യും, നേരെ വെളുക്കുമ്പോഴും ഇത് തന്നെ പണി, എന്തുകൊണ്ടാണ് ഇങ്ങനെ, ഇതെങ്ങനെ ശരിയാവും എന്നുള്ളതാണ് ഷൈന. ഒന്ന് കുറച്ച് ഷൈന ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലായി, കാരണം പകലും രാത്രിയുടെ ഉറക്കം ഡിസ്റ്റർബാണ്, പകൽ തീരെ ഉറങ്ങുന്നില്ല എന്നുള്ള കാര്യം. കുഞ്ഞിനെ പരിശോധിച്ചാൽ മാത്രമേ കുഞ്ഞിന് എന്തെങ്കിലും അസുഖം കൊണ്ടാണോ ഉള്ളത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത രീതിയിൽ കുഞ്ഞിൻ്റെ ഒരു സ്വഭാവ ഇതായിരിക്കാം, അപ്പോൾ വ്യത്യാസമായിരിക്കാം. പിന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയൊക്കെ, സാധാരണ ചിലപ്പോൾ പച്ചമരുന്നുകളൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടോ എന്നറിയില്ല, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് കുഞ്ഞ് ഞെളിഞ്ഞ് പിരിഞ്ഞുന്നത് കൊണ്ടൊക്കെ ആവാം. തൊട്ടടുത്തുള്ള ഒന്ന് പീഡിയാട്രിഷനെ കാണിക്കൂ. കുഞ്ഞിനെ ഒന്നൊന്ന് കണ്ടാലേ നമുക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരുവിധം എല്ലാത്തിനും നമുക്ക് സൊല്യൂഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ ടെൻഷൻ ആവണ്ട. അടുത്ത വാക്സിനേഷനായിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ തൊട്ട് മുന്നേ വാക്സിനേഷൻ എടുത്തപ്പോൾ നിങ്ങൾ കാണിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടി പറയൂ കേട്ടോ. ദെൻ ശോഭയാണ്. ശോഭന, എൻ്റെ മോന് ഫെബ്രുവരിയിൽ 5 വയസ്സിൽ വൈറ്റമിൻ എ കൊടുക്കുന്നത് കുറച്ചു വൈകി ജനുവരിയിലാണ് കൊടുത്തത്. അപ്പോൾ 5 വയസ്സിൻ്റെ കുത്തിവെപ്പ് എപ്പോഴാണ് എടുക്കേണ്ടത്? അത് ഇതും തമ്മിൽ ബന്ധമില്ല, എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ദെൻ അനുശ്രീയാണ്. എൻ്റെ മോന് വെയിറ്റ് കുറവുണ്ടായിരുന്നു, ഇപ്പോൾ 2.5 മന്ത് ആയി. ഡോക്ടർ കാണിച്ചപ്പോൾ ഡെയിലി 30 ഗ്രാം വെച്ച് തുടങ്ങിയിട്ടുണ്ട്, പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞു. ബട്ട് കുട്ടി വല്ലാതെ മെലിഞ്ഞിരിക്കുന്നു, ഒട്ടും തടിയില്ല. ഞാനും ഹസും മെലിഞ്ഞ ആൾക്കാരാണ്, അതുകൊണ്ടാണ് കുട്ടി മെലിഞ്ഞിരിക്കുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. ആ കണ്ടീഷൻ ഈ സ്റ്റേജിലുണ്ടോ, വേറെ എന്തെങ്കിലും അസുഖമുള്ളത് കൊണ്ടായിരിക്കോ കുട്ടി തടി വെക്കുന്നത്, വേറെ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ? അനുശ്രീ, സത്യം പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യത്തിന് ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും മെലിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് കുട്ടി ഇപ്പം മെലിഞ്ഞിരിക്കണം ഇല്ല. കുഞ്ഞുങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ഗെയിൻ വരും. അപ്പോൾ ഇനീഷ്യലി വെയിറ്റ് കുറവുണ്ടായിരുന്ന കുഞ്ഞ് ഇപ്പം 30 ഗ്രാം വെച്ച് കൂടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമാണ്. കുഞ്ഞ് മെലിഞ്ഞിരിക്കുന്നു, കുറേ തടി വെച്ച് ബബ്ലി ആയിട്ടിരിക്കുന്നതല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണം. കുഞ്ഞിന് അസുഖമൊന്നുമില്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കുഞ്ഞിന് അസുഖമൊന്നുമില്ല. കുഞ്ഞ് ഇപ്പം നിങ്ങൾ നോക്കിയപ്പോൾ വെയിറ്റ് കൂടിയെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തലേന്നങ്ങ് മാറ്റ്. വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ആലോചിക്കാനും സന്തോഷിക്കാനും ഉണ്ട് അല്ലേ? അപ്പോൾ ആ കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യ്, വെറുതെ ഡോക്ടർ ഷോപ്പിംഗ് നടത്തണ്ട. ഒരു 2 വീക്സ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് വെയിറ്റ് നോക്ക്, എന്നിട്ട് കഴിഞ്ഞ ദിവസം വെയിറ്റ് നോക്കിയതിനേക്കാളും കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വറി ചെയ്യണ്ട, ടെൻഷൻ അടിക്കണ്ട. ദെൻ ആദമാണ്. മാം, എൻ്റെ മോന് 70 ദിവസമായി, മോൻ്റെ ഹെഡിൻ്റെ ബാക്കിൽ റെഡ് കളർ കാണുന്നു, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇല്ല കേട്ടോ, അത് ഹെമാൻജിയോമയാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. ആ താനപ്പൊക്കോളും, വലുതാവുന്നുണ്ടെങ്കിൽ ഒന്ന് വിവരം പറയും. മോസ്റ്റ് ഓഫ് ദി കേസിലും ജസ്റ്റ് കുറച്ചൊന്ന് വലുതായിട്ട് പിന്നെ അത് വലുതാവില്ല, അതങ്ങ് അറസ്റ്റഡായി നിന്ന് പൊക്കോളും. കുഞ്ഞുമാണ്, 6 മന്ത് കഴിഞ്ഞ് കൊടുക്കേണ്ട ഫുഡ് ആൻഡ് ടൈമിംഗ് ഇടുവോ? ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട് കുഞ്ഞു, എന്തായാലും റീസെൻ്റ്ലി തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോഴേക്കും പുതിയ പുതിയ ഡൗട്ട്സ് വരുന്നതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് പോകുന്നത്. അപർണയാണ്. 9 മാസത്തിലെ വാക്സിൻ 9 മാസം തികഞ്ഞിട്ടാണോ, 9 മാസം ഓൺ ഗോയിങ് ടൈമിലാണോ കൊടുക്കേണ്ടത്? 9 മാസം തികഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. ദെൻ സരിതയാണ്. പ്ലീസ് റിപ്ലൈ ഫോർ മൈ കമൻറ്റ്. ഇന്ന് ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു, അത് കണ്ടപ്പോൾ മുതൽ എനിക്ക് ടെൻഷനാണ്. എന്താണ് വീഡിയോ കണ്ടത്? എൻ്റെ കുഞ്ഞിന് 36 ദിവസമായി, ഇടയ്ക്കിടയ്ക്ക് കാൽ മുകളിലേക്ക് പൊക്കും, പിന്നെ വായിൽ ബബിൾസ് പോലെ ഉണ്ടാവും. ഇന്ന് അങ്ങനെ തുപ്പൽ ബബിൾസ് പോലെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾ കുറച്ച് ഛർദ്ദിച്ചു, കരഞ്ഞിട്ടൊന്നുമില്ല. കുഞ്ഞ് ആ സമയത്ത് ഉണർന്നിരുന്നു, പേടിക്കേണ്ടതുണ്ടോ? സരിത, ഞാൻ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ തന്നെ, ഒന്ന് പോയി കണ്ടു നോക്കൂ. അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അതിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ദെൻ മോനിഷയാണ്. മാം, ഒരു ഡൗട്ട്. മോന് നല്ല പനിയും ചുമയും ഒക്കെ ആയിരുന്നു 1 വീക്ക്. അപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു, ആ ടൈമിൽ വൈറ്റമിൻ D3 കൊടുത്തിട്ടില്ല, കുറേ മരുന്നുള്ളതുകൊണ്ട് കൊടുത്തില്ല. കൃത്യമായിട്ട് കൊടുക്കാത്തതുകൊണ്ട് പ്രോബ്ലം ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. സാധാരണഗതിയിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ വൈറ്റമിൻ ഡ്രോപ്സ് നിങ്ങൾ വിത്ത്ഹോൾഡ് ചെയ്യൂ, അസുഖം മാറി കഴിഞ്ഞിട്ട് കൊടുത്തോളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറേ മരുന്നാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുഞ്ഞ് കുടിപ്പിക്കാനും ബുദ്ധിമുട്ടാണ്, ഛർദ്ദിക്കുകയും ചെയ്യും, അപ്പോൾ അത് പ്രശ്നമില്ല കേട്ടോ മോനിഷ. പിന്നെ റാഷിദയാണ്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് താങ്ക് യു മാം, ഓൾ യുവർ വീഡിയോസ് ആർ വെരി ഹെൽപ്ഫുൾ. ഹായ് റാഷിദ, എൻ്റെ മോൻ ഇപ്പോൾ 4.5 മാസമായി, പനി വന്നതുകൊണ്ട് മോന് 3.5 മാസത്തെ വാക്സിൻ എടുക്കാൻ പറ്റിയില്ല. ഇനി എടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? പ്രോബ്ലം ഇല്ല, എത്രയും നേരത്തെ പോയി എടുത്തോളൂ. എത്രയും ലേറ്റായി എടുക്കുന്നതുകൊണ്ട് കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഉണ്ടാവില്ല. പിന്നെ
ബിന്ദു അശോകാണ്. എൻ്റെ മോന് 28 ദിവസമായി പാൽ കുറവായതുകൊണ്ട് ലാക്ടജൻ കൊടുക്കുന്നുണ്ട്. മുലപ്പാൽ കൊടുത്ത് എത്ര ടൈം കഴിഞ്ഞ് ലാക്ടജൻ കൊടുക്കാം എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഫോർമുല ഫീഡ്സിനെ ഒന്നിനെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കാറില്ല. ഇത് നിങ്ങളോട് ഡോക്ടർ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഓരോ കുട്ടിക്കും വ്യത്യസ്തമാണ്. ഒന്നിനും നമുക്ക് 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് മുലപ്പാൽ കഴിഞ്ഞുകൊണ്ട് വരതിൽ അത് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് മുലപ്പാൽ കഴിഞ്ഞ് അടുത്ത ഫീഡിലേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. അതെല്ലാം നമ്മൾ ഇൻഡിവിജ്വലൈസ് ചെയ്യണം. അത് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് തീരുമാനിക്കണം. അച്ചു പ്രശാന്താണ്. എൻ്റെ മോൻ ഈ മാസത്തിൽ 2 വയസ്സാകുന്നു. 8.8 മാത്രമേ ഉള്ളൂ വെയിറ്റ്. ഫുഡ് കഴിക്കാൻ നല്ല മടിയാണ്. എന്തിനാ ഒരു സൊല്യൂഷൻ? ഇടയ്ക്ക് ഡോക്ടറെ കാണിച്ചപ്പോൾ വിശപ്പിനുള്ള സിറപ്പ് തന്നു, അത് കൊടുക്കാമോ? ഇതുവരെയും ആ സിറപ്പ് വാങ്ങിയിട്ടില്ല, വാങ്ങിക്കണോ? പിന്നെ എന്തിനാണ് ഡോക്ടറെ കാണിച്ചത്? വിശപ്പിനുള്ള മരുന്നായിരിക്കില്ല ഡോക്ടർ തന്നത്, വൈറ്റമിൻ സിറപ്പായിരിക്കും. വൈറ്റമിൻ സിറപ്പാണെങ്കിൽ കൊടുത്തോളൂ കേട്ടോ. പിന്നെ അല്ല വിശപ്പ് കൂടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വേറെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ മരുന്നുകളാണ് ഈ കൊടുക്കണ്ട. പിന്നെ കുഞ്ഞ് നോർമലാണ്, ആക്റ്റീവാണ്, നല്ല ഉഷാറിൽ നടക്കുന്ന കുഞ്ഞാണ്, പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് വരയിടാവണ്ട. കുഞ്ഞു ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ എന്നൊക്കെയുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിനെയും കൂടി ഒന്ന് കണ്ടു നോക്കും. അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ വയസ്സിനും കുട്ടികൾക്ക് എത്ര വെയിറ്റ് വരെ നമുക്ക് ലോ ആയി പോയാൽ ടെൻഷൻ അടിക്കേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പേടിക്കണ്ട. ദെൻ ബിന്ദു അശോകാണ്. BCG വാക്സിൻ എടുത്തു കഴിഞ്ഞ് എത്ര ദിവസം കഴിയുമ്പോൾ കയ്യിൽ പഴുപ്പ് പൊട്ടും? മോൻ 28 ഇതുവരെ പൊട്ടിയിട്ടില്ല. എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ പഴുത്ത് പൊട്ടണം നിർബന്ധമൊന്നുമില്ല. ചില കുട്ടികൾക്ക് 3 മാസമൊക്കെ ആകുമ്പോഴാണ് അത് പൊന്തി വരിക, പൊന്തി പഴുത്ത് പൊട്ടുന്നത് കേട്ടോ. സയീഷ് ചിന്നുവാണ്. കുഞ്ഞിൻ്റെ മോഷനിൽ ഡോട്ട് പോലെ ബ്ലഡ് കാണുന്നത് എന്തുകൊണ്ടാണ്? ചൂടുകൊണ്ടാണെന്ന് ഹസ്ബൻഡ് അമ്മ പറയുന്നു. മരുന്നൊന്നും വാങ്ങിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് പല റീസൺ കൊണ്ടുണ്ട്. ചെറിയതരം ഇൻഫെക്ഷൻസ് കൊണ്ട് ബ്ലഡ് സ്പോട്ട് വരാം, ചിലപ്പോൾ കുടലിൽ തടസ്സം വരുന്നത് കൊണ്ട് വരാം, ചിലപ്പോൾ അമ്മ കുറേ പശുമ്പാലൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ പ്രോട്ടീൻ അലർജി കൊണ്ട് വരാം. പല റീസൺസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്താണ് നമ്മുടെ കുഞ്ഞിൻ്റെ കാരണം എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാലേ പറയാൻ പറ്റുള്ളൂ. കുഞ്ഞ് ആക്റ്റീവ് ഒക്കെ ആണെങ്കിലും ബ്ലഡ് കാണുന്നതുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു കുട്ടികളെ ഡോക്ടറെ കാണിക്കുന്നത് നല്ലതായിരിക്കും. ദെൻ സുഗേഷ് കുമാറാണ്. മാം, 11 മന്ത് ആയ ബേബി നല്ലപോലെ വെള്ളം കുടിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിന് ക്വാണ്ടിറ്റി ഉണ്ടോ? കുഞ്ഞുങ്ങൾ എത്ര വെള്ളം കുടിക്കണം തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നന്നായി വെള്ളം കുടിക്കുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല, കുഞ്ഞു വെള്ളം കുടിച്ചോട്ടെ. വെയിറ്റൊക്കെ നോർമലാണല്ലോ അല്ലേ? അതൊന്നും ചെക്ക് ചെയ്യണേ. ആതിരയാണ്. എൻ്റെ മോന് 11 മാസമായി. മോന് ആംപിറ്റിൽ ഒരു തടിപ്പുണ്ട്, ഒരു മുഴ പോലെയുണ്ട്. മൂവ് ചെയ്യുന്നു, സൈസ് ഒന്നും കൂടിയിട്ടില്ല. കാണിച്ചപ്പോൾ BCG എടുത്തതിൻ്റെ നീരിറങ്ങിയതാണെന്ന് പറഞ്ഞു. 3 ടൈംസ് കാണിച്ചു, അപ്പോഴൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, അതിൻ്റെ സൈസ് കൂടി വരുമോ, റെഡ്നെസ് എന്തെങ്കിലും വരുവാണെങ്കിൽ മാത്രം അത് പ്രശ്നമുള്ളൂ. പക്ഷെ അതിൻ്റെ വെയിറ്റ് ചെയ്യണം, അതിൻ്റെ എഫക്റ്റ് ബോഡിയിലേക്ക് കുറയുമോ അത് മരുന്ന് പറഞ്ഞു, ഒരു പേടി. അപ്പോൾ അതായത് നമ്മളതിന് BCG അഡിനൈറ്റിസ് എന്നാണ് പറയുക. BCG എന്നുള്ളൊരു വാക്സിൻ ആണ്, അതിൻ്റെ ഒരു എഫക്റ്റ് ആയിട്ട് ചിലപ്പോൾ നമുക്ക് ആ സൈഡിലുള്ള കക്ഷത്തിൽ ഒരു മുഴ പോലെ കാണാം. പഴുപ്പായിട്ട് വരികയാണെങ്കിൽ മാത്രമേ പേടിക്കേണ്ടതുള്ളൂ, അല്ലാതെ ചെറിയ മുഴയായിട്ട് വരുന്നത് പേടിക്കേണ്ട. ഇപ്പം നമ്മുടെ ആതിരയുടെ കാര്യത്തിൽ അത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഇല്ല. എന്നാലും പിന്നെ ഇപ്പോൾ കുഞ്ഞിന് എത്ര പ്രായമായി? ആതിരയുടെ 11 മന്ത് ആണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് എടുത്തൊന്ന് ടെസ്റ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? സാധാരണ ഈ ഏജൊക്കെ എത്തുമ്പോഴേക്കും അത് പോകേണ്ടതാണ്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് ബ്ലഡും ഇതും ഒന്ന് ടെസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും ആതിര. അപ്പോൾ ഒന്നൊന്ന് ഒരു കുട്ടികളുടെ സർജനെ ഒന്ന് കാണിച്ച് നോക്കണം കേട്ടോ. ദെൻ ജോസ്മിയാണ്. 3.5 മാസമുള്ള ബേബി ഇടയ്ക്കിടയ്ക്ക് കാല് വിറപ്പിക്കുന്നു. നോർമലാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നോർമലാണ്. കുഞ്ഞിക്കിളിയാണ്. യൂസ്ഫുൾ വീഡിയോ. വൈറ്റമിൻ D3 കൂടെ കോളി കാൽസിഫറൽ ഓറൽ ഡ്രോപ്സ് കൊടുക്കാമോ? വൈറ്റമിൻ D3 കൂടെ കോളി കാൽസിഫറൽ ഓറൽ ഡ്രോപ്സ് കൊടുക്കണമെന്നാണ് നമ്മുടെ കുഞ്ഞിക്കിളി ചോദിച്ചിരിക്കുന്നത്. ആവശ്യമില്ല. വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ തന്നെ കോളി കാൽസിഫറോൾ ആണ്. രണ്ടും സെയിം മരുന്നാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. മനസ്സിലായോ? ദെൻ ഷഹാനയാണ്. ഐ എം ഷഹാന. എൻ്റെ കസിൻ്റെ മോനിപ്പോൾ 5 വയസ്സും 6 മാസവും, 5.5 വയസ്സായി. ഇപ്പോൾ അവൻ്റെ വെയിറ്റ് 25 ആണ്. ഡോക്ടർ പറഞ്ഞു കൂടുതലാണെന്ന് പറഞ്ഞു. ഇത് കുറയാൻ എന്താണ് ചെയ്യുക? അമ്മ നോമ്പ് നോറ്റാൽ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അമ്മ നോമ്പ് നോക്കുന്നതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷഹാന അതൊന്ന് കാണാം. നമ്മുടെ ഈ കുഞ്ഞിൻ്റെ 5 വയസ്സുള്ള കുഞ്ഞിൻ്റെ വെയിറ്റ് ഓവറാണ്. നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. അവന് ഇങ്ങനത്തെ എന്താ പറയുക, പ്രിസർവ്ഡ് ഫുഡ് ഐറ്റംസും പുറത്തുനിന്ന് വാങ്ങുന്ന ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് കംപ്ലീറ്റ്ലി നിർത്തുക. വീട്ടിലുള്ള ഭക്ഷണം അവനിഷ്ടം പോലെ കഴിച്ചോട്ടെ. നന്നായിട്ട് എക്സസൈസും ചെയ്യട്ടെ. മനസ്സിലായില്ലേ?
പുറത്തുള്ള കളികൾ നന്നായിട്ട് കുഞ്ഞിനെ നന്നായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. അല്ലാതെ അവനെ പുറത്തേക്ക് വിട്ടിട്ട് നമ്മൾ ഫോണ് നോക്കിയിരിക്കുകയല്ല, അവൻ്റെ കൂടെ നമ്മൾ എല്ലാവരും പോയി കളിക്കേണ്ടിയൊക്കെ വരും. എന്നാലേ കുഞ്ഞിനെ നമുക്ക് അതിലേക്ക് ആ കളിയിലേക്കൊക്കെ കുഞ്ഞിനെ ഇറക്കാൻ പറ്റുള്ളൂ, മനസ്സിലായില്ല. അപ്പോൾ ഒരു ഫാമിലി മൊത്തം അവൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ നിൽക്കേണ്ടി വരും. എപ്പോഴും അതാണ് നമ്മൾ നോക്കേണ്ടത്. എനിക്ക് വീഡിയോയിലൂടെ എല്ലാവരോടും ഇതാ പറയാനുള്ളത്, കുഞ്ഞുങ്ങൾക്ക് ബേക്കറി കൊടുക്കരുത്. പറയും ചില വയറുവേദന വരുന്ന കുഞ്ഞുങ്ങളുണ്ട്, എപ്പോഴെപ്പോഴും വേദനയൊക്കെ വയറുവേദന. അപ്പോൾ അവർക്ക് നമ്മൾ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ഫുഡ് ഐറ്റംസ് കൊടുക്കേണ്ട, വീട്ടിലുള്ള സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇവരെന്തെയും ഗസ്റ്റിനെന്ന് പറഞ്ഞിട്ട് കുറേ ബേക്കറി കൊണ്ടുവന്ന് വയ്ക്കും. എന്നിട്ട് അവരൊക്കെ അത് കഴിക്കും, ഈ കുഞ്ഞിന് കൊടുക്കാതിരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം എന്താ ചെയ്യേണ്ടത്, ഗസ്റ്റിന് നിങ്ങൾ പഴമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫ്രൂട്ട്സ് ഓറഞ്ചോ അങ്ങനത്തെയൊക്കെ കൊടുക്കൂ. വീട്ടിൽ ഒരു കുഞ്ഞിന് ബേക്കറി ഐറ്റംസ് കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ വീട്ടിലേക്കേ നിങ്ങൾ ബേക്കറി കൊണ്ടുവരാണ്ടിരിക്കാൻ നോക്കുക. അല്ലാതെ നമുക്ക് കുഞ്ഞുങ്ങളെ നമ്മുടേതായ രീതിയിൽ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അവരെ പിന്നെ വഴക്ക് പറയണം, പേടിപ്പിക്കണം, ഭീഷണിപ്പെടുത്തണം. അപ്പോൾ വീട്ടിലെ അറ്റ്മോസ്ഫിയർ തന്നെ മാറും, നമ്മളും കുഞ്ഞും നമ്മളുടെ ബോണ്ടിങ്ങും ഒക്കെ വ്യത്യസ്തപ്പെടും. അതുകൊണ്ട് കുഞ്ഞിനെ നമ്മളൊരു ബിഹേവിയർ ചേഞ്ചിന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കുഞ്ഞിൻ്റെ മൊബൈൽ അഡിക്ഷൻ മാറ്റണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മാറണം. നമ്മൾ കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് ഫോണും ടി വിയും ഉപയോഗിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കണം. കുഞ്ഞിനുമായിട്ട് പുറത്ത് കൊണ്ടുപോയി കളിക്കുമ്പോൾ നമ്മളും കുഞ്ഞിൻ്റെ കൂടെ പോകണം. വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന് കളിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനും ഒരു സമയം കണ്ടെത്തണം. അല്ലാതെ കുഞ്ഞുങ്ങളോട് മാത്രം വീഡിയോ കാണരുത്, ഫോൺ കാണരുത് എന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവും ഇല്ല. ഓക്കെ, അപ്പോൾ എന്ത് ബിഹേവിയർ ചേഞ്ച് നമ്മൾ ഒറ്റയ്ക്ക്, അതായത് കുഞ്ഞിന് നേരത്തെ കിടക്കണം എന്നുണ്ടെങ്കിൽ നമ്മളും നേരത്തെ കിടന്നാലേ ശരിയാവുള്ളൂ കേട്ടോ. ദെൻ ചഞ്ചൽ സുബിയാണ്, എൻ്റെ മോനെ 7 മാസം സ്റ്റാർട്ട് ചെയ്തു, ഫോമുല ഫീഡിംഗ് ആണ്. പാല് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞൊക്കെ ഇടയ്ക്ക് കവിട്ടും പാല് പിരിഞ്ഞു വരുന്നത്, ഇത് നോർമലാണ്. നോർമലാണ് വെയിറ്റ്, പക്ഷേ ചെക്ക് ചെയ്യണം കേട്ടോ. ദെൻ ചഞ്ചൽ സുബി, ഒരു ഡൗട്ട് കൂടിയുണ്ട്, മോഷൻ പാസ് ചെയ്യുമ്പോൾ നല്ലതുപോലെ സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, മോഷനിൽ ഇടയ്ക്ക് ബ്ലഡിൻ്റെ അംശം കാണുന്നുണ്ട്, ഇതെന്തുകൊണ്ടാണ് എന്നാണ്. സ്ട്രെയിൻ ഫോമുല മിൽക്ക് ആയതുകൊണ്ടാണോ? ദിവസം എത്ര ടൈം ഫോമുല മിൽക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തായാലും മോഷനിൽ ബ്ലഡ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കണം, നിർബന്ധമായിട്ടും കാണിക്കണം. അതിന് വേറൊരു ഓപ്ഷനുമില്ല. നമുക്ക് എന്താ റീസൺ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് ട്രീറ്റ് ചെയ്യാം, ചിലത് ചികിത്സിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ദെൻ എൻ്റെ മോന് 1 ഇയർ 1 മന്ത് ആയി, 1.5 വയസ്സിലെ കുത്തിവെപ്പ് നിർബന്ധമായി എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ആണ്, നിർബന്ധമാണ്. ആർക്ക് നിർബന്ധം എന്ന് വെച്ചാൽ കുഞ്ഞിന് നിർബന്ധമാണ്. ഇത് പാരൻസിൻ്റെ നിർബന്ധമോ ഡോക്ടേഴ്സിൻ്റെ നിർബന്ധമോ സർക്കാരിൻ്റെയും നിർബന്ധമല്ല. അവർക്കൊക്കെ നമ്മുടെ കുഞ്ഞിന് എന്ത് വന്നാലും ഇപ്പം എന്താ അല്ലേ, നമ്മുടെ കുഞ്ഞിൻ്റെ സേഫ്റ്റി എന്ന് വെച്ചാൽ അവൻ്റെ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ആരോഗ്യമാണ്. അപ്പം ആ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഷെഡ്യൂൾ തന്നെ ഫോളോ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ദെൻ ടിൻസി മാത്യു, എൻ്റെ മോൻ ഇപ്പോൾ 9 മാസം റണ്ണിംഗ് ആണ്, സ്റ്റൂള് നല്ല ഹാർഡാണ്, കുറുക്ക് ചോറ് വെജിറ്റബിൾസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. കോൺസ്റ്റിപ്പേഷനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കൂ. കുറച്ചുകൂടി വെജിറ്റബിൾസ് കൂട്ടേണ്ടി വരും, വെള്ളവും നന്നായിട്ട് കൊടുക്കണം കേട്ടോ. ദെൻ എൻ്റെ മോന് 4 മന്ത് ആയി, ജാസ്മിൻ ആണ്. ഇപ്പോൾ 1.5 മാസം കൊണ്ട് കുഞ്ഞിൻ്റെ വയറ്റിന്ന് പോകുന്നില്ല, 8-9 ദിവസം ആകുമ്പോഴാണ് ഇത് പോകുന്നത്. കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ജാസ്മിൻ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേഷൻ്റെ വീഡിയോ നിർബന്ധമായിട്ടും ഒന്ന് കാണണം. 4 മന്ത് ആയ കുട്ടിക്ക് മുലപ്പാൽ മാത്രമാണോ കൊടുക്കുന്നത്, അതോ വേറെ എന്തെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുണ്ടോ, ആ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് അറിഞ്ഞാൽ നല്ലതായിരുന്നു. എന്നാലേ എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. തൈറോയ്ഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യുക. 8-9 ദിവസമായി പോകുന്ന ഒരു 7 വീക്ക്ലി വൺസ് പോകുന്നതൊക്കെ നമുക്ക് നോർമലാണ്. അതിലും കൂടുതൽ പോകുമ്പോൾ ചിലപ്പോൾ കുഞ്ഞിന് വെയിറ്റ് ഗെയിൻ ഒന്നും വന്നു എന്ന് വരില്ല. കുഞ്ഞിൻ്റെ വെയിറ്റ് ഒക്കെ നോർമലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലെങ്കിലും ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതാണ്. അച്ചു അശ്വിനിയാണ്, മോന് 10 മാസമായി. വാക്സിനേഷൻ ചെയ്യാൻ പോയപ്പോൾ ഡോക്ടർ അവന് 2 സിറപ്പ് കൊടുത്തു, കാൽഷ്യം, വൈറ്റമിൻ D3, പിന്നെ ബിവൺ. അവൻ ഇരിക്കാൻ സ്റ്റാർട്ട് ആയിട്ടില്ല, 10 മാസമായില്ലേ. ഹെയറൊക്കെ ബ്രൗണിഷ് കളറിലാണ്, വെയിറ്റ് 8.5. അവൻ്റെ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊരു വാഗായിട്ടുള്ള കാര്യങ്ങളാണ്, എനിക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽസ് മോൻ്റെ കാര്യത്തിൽ നോക്കാനുണ്ട്. കാരണം ഇരിക്കാനായിട്ടില്ലല്ലോ, 10 മാസമാകുമ്പോൾ കുഞ്ഞ് ഇരിക്കാനാവണം. തലയൊക്കെ ബ്രൗൺ കളറായി എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ എനിക്കൊന്ന് കണ്ടാൽ നല്ലതായിരിക്കും. ഒന്നൊന്ന് തൊട്ടടുത്തുള്ള പീഡിയാട്രിഷ്യനെ ഒന്ന് കാണിച്ച് നോക്കൂ, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലെനിക്ക് വീഡിയോ കോളിൽ കുഞ്ഞിനൊന്ന് കാണിച്ച് തന്നാലും എനിക്ക് മനസ്സിലാവും. ഷഹല റാഫിയാണ്, താങ്ക് യു ഡോക്ടർ, ഞാൻ ഇതിനെക്കുറിച്ച് അവെയർ ആയിരുന്നില്ല. ഹായ് ഷഹല. ദെൻ കുട്ടീസ് ആണ്, എൻ്റെ മോൾക്ക് 3 വയസ്സായി, അവൾക്ക് തീരെ മുടിയില്ല, എന്തിൻ്റെ കുറവുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? വൈറ്റമിൻ ഡെഫിഷ്യൻസി ആണ് ഈ 3 വയസ്സുള്ള കുട്ടികൾക്ക് മുടിയില്ലാത്ത. പിന്നെ അലോപേഷ്യ എന്നുള്ളൊരു കണ്ടീഷനും കൂടിയുണ്ട്. അലോപേഷ്യ എന്നുള്ള കണ്ടീഷൻ ആണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കുഞ്ഞിനൊന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ. തൊട്ടടുത്തുള്ള ഡെർമറ്റോളജിസ്റ്റിനെ ഒന്ന് കാണിച്ച് നോക്കൂട്ടോ. ദെൻ തസ്ലീനയാണ്, കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ വോമിറ്റ് ചെയ്താൽ പിന്നെ കൊടുക്കണോ? ഐ മീൻ
എത്ര അളവിലാണ് ഉള്ളിലെത്തിയതെന്ന് അറിയില്ല. അങ്ങനെയെങ്കിൽ അസുഖം മാറുമോ എപ്പോഴും വലിയൊരു ഡൗട്ടാണ് എന്നൊക്കെയാണ് യൂഷ്വലി ഇൻഡസ്ലിനാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ട് ഒരു 1 hour ഉള്ളിലൊക്കെ വൊമിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി കൊടുക്കണം കേട്ടോ. ദെൻ ആഷ്മിലി സമീർ, മോന് 2.5 വയസ്സ് കഴിഞ്ഞു, ആഴ്ച കൊടുത്തു വൈറ്റമിനിയെ, ഗുഡ് തിങ് ആഷ്മിലി. ദെൻ സെലീലിയാണ്, എൻ്റെ മോന് 1 month എൻ്റെ മകൾ മോഷൻ പോകുന്നത് മഞ്ഞ കളറിൽ പതിഞ്ഞു പൊങ്ങിയാണ്, എന്താ കാരണം? നോർമലാണ്, പ്രശ്നമൊന്നുമില്ല. ദെൻ ഇസയാണ്, എൻ്റെ മോന് 42 days അവൻ ഇടയ്ക്കിടയ്ക്ക് മൂക്കടയുന്നുണ്ട്, വയറ്റുനിന്ന് 4-5 പ്രാവശ്യം പോകുന്നുണ്ട്. മൂക്കടയിൽ നിന്ന് മൂക്കിൽ ഉച്ചയ്ക്കുള്ള മരുന്ന് കൊടുക്കണം. വയറ്റുനിന്ന് പോകുന്നത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. ബാക്കി ഡൗട്ട്സ് അടുത്ത ദിവസം വരുന്നവരെ. ബൈ ആൻഡ് ടേക്ക് കെയർ.